ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീ പരമാനന്ദമീശ്വരം ശ്രീ ചൈതന്യമീശ്വരം ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് പുതിയൊരു പുസ്തകം തുടങ്ങാണ്, ഭക്തിരസാമൃത സിന്ധു. ബുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കണ്ട ചെറിയൊരു ബുക്കാണ്, വളരെ ചെറുതാണിത്. കണ്ടില്ല, ഇത്രേ ഉള്ളൂ പുസ്തകം. ഇതിൽ നമ്മൾ ആകെ പഠിക്കുന്നത് തന്നെ ഇതിലൊരു ഭാഗം മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. ഇതില് പൂർവ്വഭാഗം 4 ഭാഗങ്ങളുണ്ട് ഇതില്. അതിൽ ആദ്യത്തെ ഭാഗം മാത്രം നമുക്ക് പഠിക്കേണ്ടു, ബാക്കി നമുക്ക് പഠിക്കേണ്ട. 19 അധ്യായം മാത്രമാണ് നമ്മൾ ഇതില് പഠിക്കുന്നത്. അത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്ന, നമുക്ക് ഇതിനുള്ള യോഗ്യത നമുക്കൊന്നും ഉണ്ടോന്ന് അറിയില്ല, പറഞ്ഞു തരാൻ എനിക്കും ഇല്ല അതിനുള്ള യോഗ്യത, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ലത്. പക്ഷെ നമ്മളത് അത്രയേ നമ്മൾ വിചാരിച്ചാലേ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അത്ര, അതായത് വിചാരിക്കുന്ന വെച്ചാൽ നമ്മള് ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് നമുക്കിത് പഠിക്കാൻ പറ്റില്ല. അത് നമുക്ക് എന്ത് വേണം, ആത്മീയമായിട്ട് നമ്മൾ കൂടുതൽ ഭഗവാന്റെ അടുത്തേക്ക് എത്രത്തോളം നമ്മൾ അടുത്തിരിക്കുന്നോ അത്രത്തോളം നമുക്കത് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമുക്ക് ഭക്തിരസാമൃത സിന്ധു, ഭക്തിരസ അമൃത സിന്ധു, അതാണ് നമ്മള് ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് നമുക്കിത് പഠിക്കാൻ പറ്റില്ല. അത് അതായത് ഭക്തി രസ അമൃത സിന്ധു, അതാണ് അതിന്റെ പേര് തന്നെ. ഭക്തി എന്ന് വെച്ചാല് ഭക്തി, രസം എന്ന് വെച്ചാൽ എന്താണ്, രുചി അല്ലെ. ഭക്തി രസ അമൃതം, അമൃതം എന്താണ്, അമൃതം മരണമില്ലാത്തത്, ഒരിക്കലും നശിക്കാത്തത്. സിന്ധു, അമൃത സിന്ധു, എന്താണ്, കടല്. ഒരിക്കലും വറ്റാത്ത, ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു അമൃതാണ് എന്ത്, ഭക്തിയുടെ ഒരു സാഗരം തന്നെയാണ് എന്ത് പറയുന്നത്, സമുദ്രമാണ് ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത്. ഒരിക്കലും പറ്റാത്ത, ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു അമൃതാണിത്, ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ഇതിന്ന് ഒരു തുള്ളി, ഈ സമുദ്രത്തിൽ നിന്ന് നമുക്കൊരു തുള്ളി കിട്ടിയാൽ മതി, കുറെ ഒന്നും വേണ്ട. ഇതിന്നൊരു തുള്ളി കിട്ടിയാൽ തന്നെ നമുക്കത് ധാരാളമാണ്. പക്ഷെ ആ ഒരു തുള്ളി കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഭഗവാന്റെയും ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൂടിയേ തീരും നമുക്ക്. അപ്പൊ നാമജപം നമ്മൾ കൂട്ടാതെ നമുക്ക് ഇവിടെ യാതൊരു രക്ഷയില്ല. അപ്പൊ ഭക്തിരസാമൃത സിന്ധു തൊട്ട് നമ്മളോട് പറയുന്നത്, സാധനയുടെ പവർ നമുക്ക് ഉണ്ടെങ്കിലേ നമുക്കത് ഇത് മനസ്സിലാക്കി നമുക്ക് ഇത് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ
നമ്മൾ ഇപ്പൊ ലെവൽ 3 ക്ലാസ് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ഭഗവത്ഗീത ക്ലാസ് കഴിഞ്ഞു, നമ്മുടെ ലെവൽ 3 ക്ലാസ് ഉപദേശാമൃതം തുടങ്ങി, എത്ര പേര് അതിന് മാറിപ്പോയി അല്ലെ? അത് കഴിഞ്ഞപ്പോ ഈശോപനിഷത്തായി പിന്നെയും പോയി. ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു ആകുമ്പോ ഇനിയും കുറയും. അതിന്റെ കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ അതിലേക്ക് നമുക്ക്, കാരണം ഇതിപ്പോ ഇതിൽ മുഴുവൻ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്, വേറെ ഒന്നും ഇതിലില്ല, ഭക്തി മാത്രമുള്ള ഇതിൽ പറയുന്നത്. ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഭക്തി രസാമൃത സിന്ധു പഠിക്കുന്നതിന്റെ കുറച്ച് കാര്യങ്ങള് അതാണ് പറഞ്ഞു വരുന്നത് മെയിൻ ആയിട്ട് ഇതിൽ. അപ്പൊ നമുക്കത് ഗ്രഹിക്കണമെങ്കിൽ, നമ്മളതില് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മളെ ലെവൽ അനുസരിച്ചല്ല നമ്മളത് ചിന്തിക്കേണ്ടത്. നമുക്കത് ചിന്തിക്കാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ തരണം. കാരണം നമ്മുടെ ഈ ഭൗതികമായ കാഴ്ചപ്പാട് കൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല? ഭക്തി അറിയാൻ സാധിക്കില്ല ഒരിക്കലും. ഭക്തി അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ ഭഗവാനുമായിട്ട് എത്രത്തോളം അടുത്ത് നിൽക്കണോ അത്രത്തോളം നമുക്കത് മനസ്സിലാവും. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഭക്തിയുടെ സേവനാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അത് ഭഗവാനിലേക്ക് എത്രത്തോളം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം നമുക്കത് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് നമ്മളാ പറയുന്ന രീതിയിൽ നമുക്കത് ഗ്രഹിക്കാനോ നമുക്കറിയാനോ, വെറുതെ നമ്മളിങ്ങനെ വായിച്ചു പോകാൻ പറ്റുന്നല്ലാതെ നമുക്കതൊന്നും നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. ഭക്തി രസാമൃത സിന്ധുവിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് തന്നെ അറിയാം, പല കാരണങ്ങളും നമ്മളെ മുന്നിൽ വരും, നമ്മൾ അതിന് വിട്ടുപോകാം. ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? നാമജപം കൂട്ടണം. നമ്മളെ നാമജപം അറ്റ്ലീസ്റ്റ് ചുരുങ്ങിയത് 16 മാലയാണ് പറയുന്നത്. ആ 16 അല്ലെങ്കിൽ 12 മാലയെങ്കിലും നമുക്ക് എത്താനായിട്ട് നോക്കാം എല്ലാവരും. 8 മുതൽ 12 വരെ മാലയിലേക്ക് എത്താൻ, ജപത്തിലേക്ക് എത്താൻ നോക്കാം. ഇല്ലാത്തവര്, ജപം 12 വരെ എത്താത്തവര് അതിനുവേണ്ടി ശ്രമിക്കുക. സാധന കൂട്ടാൻ വേണ്ടിയിട്ട് രാവിലെ മംഗളാരതിയിൽ കയറാൻ നോക്കണം. പിന്നെ നമ്മളെ ഭാഗവതം, ഈ 2 കാര്യം കൂടി ചെയ്യാം. കാരണം ഇപ്പൊ നാമജപം നിങ്ങൾക്ക് ഇപ്പൊ സമയം, ജോലിക്ക് പോകുന്നവർക്ക് ബുദ്ധിമുട്ടാണ്, അത്രയും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ 4:30 മംഗളാരതി ഓണാക്കാം, കേൾക്കാം, അതുപോലെ കാണാം. പിന്നെ അതുപോലെ തന്നെ ഭാഗവതം ക്ലാസ് കേൾക്കാം. അതിൽ വീഡിയോ ഓൺ ആക്കിയിട്ടിരിക്കണമെന്നൊന്നും പറയില്ല, അത് കേൾക്കാം. കാരണം നമുക്ക് സാധന ഭയങ്കര അത്യാവശ്യമാണ് ഭക്തിരസാമൃത സിന്ധു കടക്കുമ്പോ, അതിലേക്ക് എത്തുമ്പോ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇത് വായിച്ചിട്ട് ഒരു കാര്യവും ഇല്ല, സമയം കളയാന്നല്ലാണ്ട് അതുകൊണ്ട് ഒരു കാര്യം. അപ്പൊ അതിന്റെ കൂടെ ഇതും കൂടി ചെയ്യാനായിട്ട് മനസ്സുള്ളവർക്ക് മാത്രം ഈ ക്ലാസ്സിൽ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നമുക്കതൊന്നും കാര്യം ഉണ്ടാവില്ല വായിച്ചിട്ട് പഠിച്ചിട്ടും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും ഭക്തിരസാമൃത സിന്ധു തൊട്ട് സാധന നിർബന്ധമാണ് നമുക്ക്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നാമജപം 8 മുതൽ 12 വരെയുള്ള ജപത്തിലേക്ക് മാറ്റാനായിട്ടല്ല, ഇല്ലാത്തവര്, ചെയ്യാത്തവര് 16 മാരെയെങ്കിലും ചെയ്യണം എന്നാണ്. പക്ഷെ നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മൾ ഇതിലേക്കെങ്കിലും എത്താൻ നോക്കണം. പിന്നെ രണ്ടാമത്തത് മംഗളാരതിയിൽ പങ്കെടുക്കാനായിട്ട് നോക്കണം. കാരണം ഇതിന്റെ അറ്റൻഡൻസ് മംഗളാരതി ലെവൽ 3 ഭക്തിരസാമൃത സിന്ധു തൊട്ട് അറ്റൻഡൻസ് എടുക്കും. അപ്പൊ ഇതിന്റെ സർട്ടിഫിക്കറ്റിൽ വരുമ്പോ അറ്റൻഡൻസും കൂടി നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ അറ്റൻഡൻസ് ഇല്ലാത്തവരെ സർട്ടിഫിക്കറ്റ് അവിടെ തടഞ്ഞു വെക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. മംഗളാരതിയില് വരും, മംഗളാരതിയുടെ അറ്റൻഡൻസ് നമ്മൾ എടുക്കും. ഇപ്പൊ ലെവൽ 3 കുറച്ച്, ഇപ്പൊ ലെവൽ 4 എത്തിയിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടാതിരിക്കുന്നവരുണ്ട്. അവരിപ്പോ കയറി മംഗളാരതി അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ. ഹരേ കൃഷ്ണ. ഇന്ന് എനിക്ക് നെറ്റില്ലാത്തതുകൊണ്ട് കയറാൻ പറ്റിയില്ല. ഇന്നല്ല പറഞ്ഞ, പൊതുവെ ഞാൻ പറയാണ് 65% അറ്റൻഡൻസ് വേണമെന്ന് പറയാം. 65% പറയുന്നുള്ളൂ, അറ്റൻഡൻസ് നിർബന്ധം പറയുന്നുണ്ട് ലെവൽ 3 ക്ലാസ്. ലെവൽ 3 ബാക്കി 2 പറയുന്നില്ല. പക്ഷെ ഭക്തി രസാമൃത സിന്ധു എത്തുമ്പോ, കാരണം നമുക്ക് ഭക്തിയെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മൾ അതിനു വേണ്ടി കുറച്ച് ശ്രമിക്കണം. അത് നമുക്ക് അങ്ങനെ വേണമല്ലോ, അതല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് 4:30 മംഗളാരതി, അതുപോലെ തന്നെ ഭാഗവതം ക്ലാസ് പിന്നെ 5:45 ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ മംഗളാരതിയിലും കൂടിയിട്ട് നമ്മള് കയറാത്തവര് കയറാനായിട്ട് ശ്രമിക്കുക. തുടങ്ങാം. ഒരാഴ്ച ട്രെയിനിങ് കിട്ടും. നിങ്ങൾ എനിക്ക് കയറേണ്ടി വരുമല്ലോ, കാരണം ഭക്തി രസാമൃത സിന്ധു പഠിക്കണമെങ്കിൽ എനിക്ക് അതിലിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പതുക്കെ 5 മിനിറ്റ് മാറി ചെയ്തു. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഇനി എനിക്കെന്നാ സർട്ടിഫിക്കറ്റ് വേണ്ട, വെറുതെ പഠിച്ചു പോകാന്ന് വിചാരിച്ചിട്ട് ഒരാൾ ഇരിക്കാൻ വേണ്ട. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട്, കാരണം ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ വെറുതെ നമ്മൾ അറിയാൻ വേണ്ടി ഇരിക്കുന്നത് കൊണ്ട് കാര്യമില്ല. നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും പഠിക്കുക, മനസ്സിലാക്കി പോവുക, അല്ല അതല്ല നല്ലത്. അല്ലാതെ വെറുതെ നമുക്ക് അറിഞ്ഞിട്ട് നമുക്കത് കാരണം നമുക്കത് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ സർട്ടിഫിക്കറ്റ് വേണ്ട തീരുമാനിക്കുന്നത്. അപ്പൊ പിന്നെ ഇത് അറിയേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. അപ്പൊ അത് എപ്പോഴും ചിന്തിക്കുക. കാരണം നമുക്ക് വെറുതെ അറിയാൻ വേണ്ടിയിട്ടുള്ളതല്ല ഭഗവാന് ഒരിക്കലും. നമുക്ക് വെറുതെ ഒരു കൗതുകത്തിന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സബ്ജക്റ്റ് അല്ലല്ലോ ഭഗവാൻ ഒരിക്കലും. നമ്മളെല്ലാവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവാണത്. അപ്പൊ ഭഗവാൻ അറിയുമ്പോ ആ രീതിയിൽ വേണം നമ്മൾ അറിയാൻ വേണ്ടിയിട്ട്, അല്ലെ? സംശയം ഉണ്ടോ? എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? അങ്ങനെ എല്ലാം ഉണ്ടോ? ഇല്ലല്ലോ.
കാരണം നമ്മളൊന്നും ചിന്തിക്കുന്നതല്ല. നമുക്കൊന്നും മനസ്സിലാക്കാനേ സാധിക്കില്ല. പക്ഷെ ഒരിത്തിരിയെങ്കിലും നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ഭഗവാനെ വിശ്വസിച്ച് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം. നമ്മൾ നാമം ജപിക്കണം, ഭാഗവതം കേൾക്കണം, ഭഗവത്ഗീത വായിക്കണം. അതായത് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കോ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇല്ലേ? അതാണ് ഭക്തിരസാമൃത സിന്ധു. അപ്പൊ ഭക്തിരസാമൃത സിന്ധു മനസ്സിലാക്കണമെങ്കിലും പഠിക്കണമെങ്കിലും എന്ത് വേണം നമുക്ക്? ആ ഗുരു പരമ്പരയുടെ അനുഗ്രഹം വേണം നമുക്ക്. ഹരേഷ്ണ മാതാജി ബുക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടി കുഴപ്പമില്ല, നല്ലത്, അത്രേ ഉള്ളൂ. പണ്ട് ഭക്തിരസാമൃതത്തിന്റെ ബുക്കടക്കം മേടിക്കാൻ കിട്ടില്ലായിരുന്നു നമുക്ക്. ഇപ്പൊ നമുക്ക് കിട്ടുന്നുണ്ട്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തിയിൽ ഇത്രയും ഉയർന്നവർക്ക് മാത്രമേ ബുക്ക് അടക്കം കിട്ടുള്ളായിരുന്നു. ബുക്ക് മേടിക്കാനായിട്ട് ഭക്തിരസാമൃതത്തിന്റെ മേടിക്കാൻ ചെന്നാല് ആദ്യം തന്നെ ചോദിക്കുക 16 റൗണ്ട് നാമം ജപിക്കുന്നുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ബുക്ക് തരാം. തുടക്കക്കാരാന്ന് പറഞ്ഞ ബുക്ക് തരില്ല. അത്രയും. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കാം ആ ബുക്കിന്റെ പ്രത്യേകത, എത്ര അങ്ങനത്തെ ബുക്കാണെന്നുള്ളത്. കണ്ടാൽ ചെറുതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിലിരിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളാ ആ ബുക്കില്. രൂപഗോസ്വാമിയുടെ ഒരു ഇതിൽ വന്നിരിക്കുന്നതാണ്. രൂപഗോസ്വാമിയാണ് അത് രചിച്ചിരിക്കുന്നത്. അപ്പൊ ഭക്തിരസാമൃത സിന്ധു. അപ്പൊ നമുക്ക് പറഞ്ഞു പരമ്പരയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് എത്ര ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഭയങ്കര നോളജ് ഉള്ളവരായിരിക്കും, നമ്മൾ ഭയങ്കര ഡിഗ്രി ക്വാളിഫൈഡ് ആയിരിക്കും, പക്ഷെ എന്ത് മനസ്സിലാക്കാൻ പറ്റില്ല? ഭക്തിരസാമൃത സിന്ധു മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്തിൽ അറിവുണ്ടാവണം? ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ടാവണം, ഭഗവാനോട് വിശ്വാസം ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇതില് നമുക്ക് പറയാനുള്ളത് ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാല് ഒരിക്കലും നശിക്കാത്ത രുചി, അല്ലെ? അതിന്റെ ഒരു കടലാണ് എന്ത്? ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത് ഭക്തിയുടെ ഒരു കടലാണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് രചിച്ചിരിക്കുന്നത് ആരാണ്? നമുക്കിത് തന്നിരിക്കുന്നത് രൂപഗോസ്വാമിയാണ്. രൂപഗോസ്വാമിയുടെ വേറൊരെണ്ണം നമ്മൾ പഠിച്ചു. ഏതായിരുന്നു? ഉപദേശാമൃതം, അല്ലെ? ഉപദേശാമൃതം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു രൂപഗോസ്വാമിയുടെ. അപ്പൊ രൂപഗോസ്വാമിനെ നമ്മൾ എന്താ പറയുന്നത്? രൂപഗോസ്വാമിനെ നമ്മള് അഷ്ടല്ലല്ലോ, ഷഡ്ഗോസ്വാമിമാർ, അല്ലെ? ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ് ആര്? രൂപഗോസ്വാമി. രൂപഗോസ്വാമി എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മളേക്ക് ഉപദേശാമൃതത്തിൽ പറഞ്ഞിട്ടുണ്ടാവും. ഷഡ്ഗോസ്വാമിമാരിലെ ഒരാളാണ് രൂപഗോസ്വാമി. ആരാണ് ഷഡ്ഗോസ്വാമിമാർ? ആരൊക്കെയാണ്? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ശിവഗോസ്വാമി, രഘുനാഥ ഭട്ടഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി, ഗോപാല ഭട്ടഗോസ്വാമി. ഈ 6 പേരാണ് ആര്? ഷഡ്ഗോസ്വാമിമാരെന്ന് പറയുന്നത്. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ടഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ടഗോസ്വാമി. ഈ 6 പേര് നമ്മൾ ഷഡ്ഗോസ്വാമിമാരെന്ന് പറയപ്പെടും. ഈ 6 പേരുടെ നേതാവാണെന്ന് വേണമെങ്കിൽ നമുക്ക് ആരെ പറയാം? രൂപഗോസ്വാമിയെ പറയാം. ഈ രൂപഗോസ്വാമി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, അല്ലെ? മനസ്സാ അറിയുന്നതാണ് ആർക്ക്? രൂപഗോസ്വാമിക്ക്. നമ്മൾ പറഞ്ഞില്ലേ, ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം, ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭീഷ്ടം, മനസ്സിലെ അഭിഷ്ടങ്ങൾ, ആഗ്രഹങ്ങള്, സ്ഥാപിതം യേന ഭൂതലെ, ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചത് ആരാണോ ആ രൂപഗോസ്വാമി അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളില് അഭയം തരുന്നത് എപ്പോഴാണ് എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാരണം രൂപഗോസ്വാമിയുടെ ഈ കൃതികൾക്ക് അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ സമ്പ്രദായത്തിലെ കുറെ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. രൂപഗോസ്വാമിയുടെ. അതുകൊണ്ട് രൂപഗോസ്വാമി, നമ്മളെല്ലാവരും രൂപഗോസ്വാമിയെ അനുഗമിക്കുന്നവരാണെന്ന് പറയാം. രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. കാരണം രൂപഗോസ്വാമിയുടെ കുറെ ഗ്രന്ഥങ്ങളുണ്ടല്ലോ, അപ്പൊ അതില് പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആശയങ്ങളാണ് നമ്മളിവിടെ പ്രയോഗിക്കുന്നത്, പ്രാവർത്തികമാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത് തന്നെ, രൂപാനുഗാസ്. അപ്പോ രൂപഗോസ്വാമി എന്ന് പറഞ്ഞാല് ശരിക്കും ഒരു സരസ്വതി ബ്രാഹ്മണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ സഹോദരനാണ്, മൂത്ത സഹോദരനാണ് സനാതന ഗോസ്വാമി. ഇവര് ഭയങ്കര ബുദ്ധിമാന്മാരായിരുന്നു രണ്ടുപേരും. അങ്ങനെ ബുദ്ധിമാന്മാരായിരുന്നു. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്താണ്? ഇവരൊക്കെ ഗോസ്വാമിമാരാണല്ലോ. ഇവരുടെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി ജനങ്ങളെ ക്ഷേമ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ് ഇവരുടെ ഒക്കെ ഉദ്ദേശം. അവര് ആ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ട് പോകുക തന്നെയായിരുന്നു. ബുദ്ധിമാന്മാരായിരുന്നു. പക്ഷെ ഇവരെ ബുദ്ധി കേട്ടറിഞ്ഞിട്ട് നവാബ് ഹുസൈൻ,
മുസ്ലിം മുസ്ലിം ഭരണകർത്താവായിട്ടുള്ള ഇദ്ദേഹം ഇവരെ വിളിക്കാണ് അവിടുത്തെ രാജ്യസഭയിലേക്ക്, മന്ത്രിസഭയിലേക്ക് വിളിക്കാണ്. പക്ഷെ ഇവർക്ക് പോകാൻ ഇഷ്ടമില്ല. കാരണം മുസ്ലിംസിന്റെ ഭരണത്തിലേക്ക് പോയിട്ട് മുഴുവനാകെ തെറ്റി പോകുമല്ലോ. പക്ഷെ ഇവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നും പറഞ്ഞിട്ട് അവർ ഉപദ്രവിക്കുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോ അവര് നിർബന്ധിതരാവാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ പോയിട്ട് അവരെ പേര് മാറ്റേണ്ടതായിട്ട് വരും. നവാബ് ഹുസൈൻ എന്താണ് ഡബീർ ഖാസും സക്കീർ മാലിക്കും അങ്ങനെ പേര് മാറ്റാണ്. രണ്ടുപേരും പേര് മാറി അവിടെ പിന്നെ അവരവിടെ സേവനം ചെയ്യേണ്ടതായിട്ട് വരും. കുറെ വർഷങ്ങൾ അവിടെ അവർ സേവനം ചെയ്തു. അങ്ങനെയാണ് അവർ ഫസ്റ്റ് ആരെ കണ്ടുമുട്ടുന്നത്. പക്ഷെ അവര് താല്പര്യത്തോടു കൂടിയല്ല അവിടെ സേവനം ചെയ്യുന്നത് അല്ലെ. അവരുടെ മനസ്സിലൊരിക്കലും ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. പക്ഷെ അതിനുശേഷം പിന്നെ അവര് ഫസ്റ്റ് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടാണ് ആദ്യമായിട്ട്. രാമകേളിയിൽ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെ ആദ്യത്തെ കൂടിക്കാഴ്ച അവിടെ വെച്ച് നടന്നു. പിന്നീട് വീണ്ടും കാണുന്നത് എവിടെ വെച്ചിട്ടാണ്? രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണ് പ്രയാഗിലുള്ള ദശാശ്വമേധ ഘട്ടിൽ വെച്ചിട്ട് അല്ലെ. ദശാശ്വമേധ ഘട്ടല്ലേ മറ്റേ പുസ്തകം ദശാമൃതം എഴുതിയിട്ടുള്ളത്? അത് ഇവിടെ ഇല്ല. അപ്പൊ അവിടെ വെച്ചിട്ടാണ് രണ്ടാമത്തെ കൂടിക്കാഴ്ച നടക്കുന്നത്. അങ്ങനെ അവിടെ വെച്ചിട്ട് ആണ് 10 ദിവസം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ആർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന? രൂപഗോസ്വാമിക്ക്. പ്രയാഗ്രാജിൽ വെച്ചിട്ട് സ്ഥലം പറഞ്ഞു, ഞാൻ എഴുതിയിട്ടില്ല ഇതില്. അപ്പൊ 10 ദിവസം കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? രൂപഗോസ്വാമിക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. ആകെ 10 ദിവസമാണ് ആകെ കുറെ കാര്യങ്ങൾ ഉപദേശിച്ചത്. ഈ 10 ദിവസം കൊണ്ട് ഉപദേശിച്ച കാര്യങ്ങളാണ്, അതായത് ഒരു 10 ദിവസം കൊണ്ട് ഒരു തുള്ളി കൊടുത്തതാണ് നമുക്ക് ഈ ഒരു സമുദ്രമായിട്ട് ആര് തന്നത്? രൂപഗോസ്വാമി തന്നത്. അത്രയും ശ്രേഷ്ഠമായിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുത്തത്. അതായത് എപ്രകാരമാണോ ഭഗവാൻ ബ്രഹ്മാവിന് ജ്ഞാനം കൊടുത്തത്, അതേപോലെയാണ് ഇവിടെ ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് ഈ അറിവ് പകർന്നു കൊടുത്തത്. അതാണ് നമുക്ക് രൂപഗോസ്വാമി ഈ ഭക്തിരസാമൃത സിന്ധുവിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ഭക്തിരസാമൃത സിന്ധുവിൽ വന്നിരിക്കുന്നത്. എഴുതിയിരിക്കുന്നത് രൂപഗോസ്വാമി എന്ന് മാത്രമേ ഉള്ളൂ. മുഴുവനും ആരുടെ നിർദ്ദേശങ്ങളാണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ. ചൈതന്യ മഹാപ്രഭു ആകെ ഒരു അഷ്ടകം മാത്രം, അതായത് എന്താ പറയുക, നമ്മുടെ ശിക്ഷാഷ്ടകം മാത്രമേ അദ്ദേഹത്തിൻ്റെതായിട്ട് നമുക്ക് പറയാനുള്ളൂ. ബാക്കി എല്ലാതും രൂപഗോസ്വാമിയിലൂടെ നമുക്ക് കിട്ടിയതാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ രൂപഗോസ്വാമി നടത്തിയത് മാത്രം. പക്ഷെ ശിക്ഷാഷ്ടകം മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 8 നമ്മൾ എന്നും ചൊല്ലുന്നതുണ്ടല്ലോ, നാമജപിക്കുന്നതിന് മുന്നേ നമ്മൾ ചൊല്ലുന്ന ചേതോദർപ്പണം മാർജനം ഭവ മഹാദാവാഗ്നി നിർവാപണം എന്ന് പറഞ്ഞിരിക്കുന്ന ആ ശ്ലോകമാണ്, അതാണ് നമുക്ക് ചൈതന്യ മഹാപ്രഭു നേരിട്ട് തന്നിരിക്കുന്നത്. ആകെ അത് മാത്രം. ബാക്കിയെല്ലാം രൂപഗോസ്വാമിയിലൂടെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അവതാരമാണ്. അതില് മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഭക്തി എന്ന് പറഞ്ഞതിന് ഒരു നിർവചനം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഫസ്റ്റ് ഭക്തിക്ക് ഒരു നിർവചനം കൊടുക്കുന്നുണ്ട്. എങ്ങനെ, അതായത് ഈ ഭൗതികമായിട്ടുള്ളതിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടതിനെ കുറിച്ചും അങ്ങനെ കുറെ കാര്യങ്ങളാണ്. ഭക്തിയെ കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും. ഈ ഭക്തിരസാമൃത സിന്ധുവില് നമുക്ക് പറഞ്ഞിരിക്കുന്ന മുഴുവനും. അപ്പൊ ഇതിനെ 4 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഈ ഭക്തിരസാമൃത സിന്ധു 4 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഈ 4 ഭാഗങ്ങളെ ആദ്യത്തെ ഭാഗം മാത്രമാണ് നമുക്ക് പഠിക്കാനുള്ളത്. 1ാമത്തെ ഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യത്തെ ഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അതില് 4 ഭാഗമാക്കി തിരിച്ചിരിക്കുന്നത് പൂർവ തരംഗങ്ങൾ എന്നാ പറയുന്നത്. ഇതിന് നമ്മൾ ഭാഗങ്ങൾ, ഇവിടെ തരംഗങ്ങൾ: പൂർവ്വ തരംഗം, ദക്ഷിണ തരംഗം, പശ്ചിമ തരംഗം, ഉത്തമല്ലല്ലോ ഉത്തരം അല്ലെ, ഉത്തര തരംഗം. അതായത് ഈ നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, ഈ 4 തരംഗങ്ങളായിട്ടാണ് ഇതിനെ പറഞ്ഞിരിക്കുന്നത്. അതിൽ നമ്മൾ പഠിക്കുന്നത് ഏത് മാത്രമാണ്? പൂർവ്വ തരംഗം മാത്രം. പൂർവ്വ മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യത്തെ മാത്രം പൂർവ്വതരംഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. 4 ഭാഗങ്ങളായിട്ടുള്ളത്. മാതാജി ഒന്നുകൂടി പറയാമോ?
ഇതിനെ 4 ഭാഗങ്ങളാക്കിയിട്ടാണ് ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. അപ്പൊ അതില് ഓരോ ഭാഗത്തിനും ഓരോ വിഭാഗങ്ങളുണ്ട്. അപ്പൊ ഇതില് പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം അങ്ങനെ 4ആയിട്ടാണ് ഇതിനെ വിഭജിച്ചിരിക്കുന്നത്. അപ്പൊ ഈ 4 വിഭാഗങ്ങളില് ഉപവിഭാഗങ്ങളെ തരംഗങ്ങളായിട്ട് വിഭജിച്ചു. അപ്പൊ ഇതില് പറഞ്ഞിരിക്കുന്നത് ഒന്നാമത്തെ ഭാഗത്തിന് 4 തരംഗങ്ങളായിട്ടുള്ളതിൽ പറയുന്നത് 4 ഭാഗങ്ങൾ പറയുന്നത് പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. ഇത് 4 ഭാഗങ്ങളായിട്ടുള്ളത് എന്താ പറഞ്ഞ പൂർവം, അതില് പൂർവഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. ഇതിൽ തന്നെ 4ആക്കിയിട്ട് തിരിക്കുന്നുണ്ട്. ഈ പൂർവ്വതരംഗത്തില് പൂർവഭാഗത്തില് 4 ഭാഗങ്ങള് പൂർവം, പശ്ചിമം, ദക്ഷിണം, ഉത്തരം. അത് 4 ഭാഗങ്ങള്. ഈ 4 ഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നത് പൂർവഭാഗം. ഈ പൂർവഭാഗത്തിന് 4 തരംഗങ്ങളായിട്ട് പൂർവഭാഗത്തിൽ എന്ന് പറയുമ്പോൾ 19 അധ്യായങ്ങളാണ് പൂർവഭാഗത്തിലുള്ളത്. പൂർവഭാഗത്തിൽ വരുന്നത് 19 അധ്യായങ്ങള്, ഒന്നാം ഭാഗത്തിൽ വരുന്നത്. ആ 19 അധ്യായത്തിന് 4ആക്കി തിരിക്കുന്നുണ്ട്. അതാണ് തരംഗങ്ങൾ എന്ന് പറയുന്നത്. 4ആക്കി തിരിക്കും. അതാണ് സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. 4 ഭാഗങ്ങളായിട്ട് തിരിക്കുന്നത് സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതാണ് 4ആക്കിയിട്ട് തിരിക്കുന്നത്. അതില് സാമാന്യ ഭക്തി എന്ന് പറയുന്നത് ആമുഖം തൊട്ട് ഒന്നാമത്തെ അധ്യായം. ആമുഖവും ഒന്നാമത്തെ അധ്യായം ഏതിലാ വരുന്നത്? സാമാന്യ ഭക്തിയിലാ വരുന്നത്. അവിടെ ഭക്തിയുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് എന്തിൽ പറയുന്നത്? ഒന്നാമത്തെ തരംഗത്തിൽ പറയുന്നത് എന്തൊക്കെയാണ്? ആമുഖവും പിന്നെ ഒന്നാമത്തെ അധ്യായം. അപ്പൊ അവിടെ ഭക്തി എന്നാൽ എന്താണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ശുദ്ധ ഭക്തിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ ഏതിൽ പറയുന്നത്? ഈ സാമാന്യ ഭക്തിയിൽ പറയുന്നത്. ഒന്നാമത്തെ ഭാഗത്തില് നോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് ഞാൻ പറയുന്നത്? സ്പീഡ് കൂടുണ്ടോ? ഒന്നുകൂടി സാമാന്യ ഭക്തി അത് എഴുതിയില്ല. ഭാവന ഭക്തി, സാമാന്യ ഭക്തി, സാധനാ ഭക്തി, മൂന്നാമത്തെ ഏതാ? ഭാവഭക്തി. ഭാവം. അതായത് ഈ ഭക്തിരസാമൃത സിന്ധുവിനെ നമ്മള് 4 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? പൂർവം, ദക്ഷിണം, ഉത്തരം, പശ്ചിമം. 4 ഭാഗങ്ങള്. അതിൽ നമ്മൾ പഠിക്കുന്ന ഭാഗം പൂർവഭാഗം. ആ പൂർവഭാഗത്തില് 19 അധ്യായങ്ങളാണ് ഉള്ളത്. ആ 19 അധ്യായങ്ങളെ 4ആക്കി തിരിച്ചിരിക്കുന്നു. ആ 19 അധ്യായത്തില് ഏതാണ്? ഫസ്റ്റത്തെ ഇൻട്രൊഡക്ഷനില് ആമുഖം, ഒന്നാമത്തെ അധ്യായവും സാമാന്യ ഭക്തി. ഒന്നാമത്തെ ഭാഗം. അപ്പൊ ഇത് ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ നിൽക്കേണ്ട. അത് നിങ്ങൾ നോട്ട് ക്ലാസ് ഒന്നും കൂടി കേട്ടിട്ട് എഴുതാം. ഭക്തിരസാമൃതത്തിന്റെ എന്തായാലും ക്ലാസ് ഒന്നും കൂടി കേൾക്കേണ്ടി വരും നിങ്ങൾക്ക്. അല്ലാതെ നിങ്ങൾ നോട്ട് ചെയ്ത് പോകാനായിട്ട് പറ്റുണ്ടാവില്ല. അപ്പൊ ഒന്നാമത്തെ അധ്യായം, പിന്നെ ഇൻട്രൊഡക്ഷൻ, ആമുഖം നമുക്ക് ഇതിൽ വരും, സാമാന്യ ഭക്തിയിൽ വരും. അതില് പറഞ്ഞിരിക്കുന്നത് ഭക്തി എന്താണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്, പിന്നെ ഭക്തി, ശുദ്ധ ഭക്തിയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നാണ് സാമാന്യ ഭക്തിയിൽ പറയുന്നത്. രണ്ടാമത്തത് സാധനാ ഭക്തി. സാധനാ ഭക്തിയിൽ വരുന്നത് 2ാമത്തെ അധ്യായം തൊട്ട് 16ാമത്തെ അധ്യായം വരെയാണ് ഇതിൽ വരുന്നത്. സാധനാ ഭക്തിയിൽ വരുന്നത്. സാധനാ ഭക്തിയിൽ വരുമ്പോ 2ാമത്തെ അധ്യായം തൊട്ട് 16ാമത്തെ അധ്യായം വരെയാണ് ഇതിൽ വരുന്നത്. സാധനാ ഭക്തിയിൽ വരുന്നത്. അപ്പൊ സാധനാ ഭക്തിയിൽ പറയുമ്പോ അതിലെന്താ പറയുന്നത്? എന്നിട്ട് ഭക്തി എങ്ങനെയാണ് ഭക്തി പരിശീലിപ്പിക്കേണ്ടതിനെ കുറിച്ചിട്ടുള്ളതാണ് അതിൽ പറയുന്നത്. അപ്പൊ അത് 2 തരത്തിൽ പറയുന്നുണ്ട് അവിടെ. ഒന്ന് വൈദി സാധനാ ഭക്തിയും, രണ്ടാമത്തത് രാഗാനുഗ ഭക്തി. ആ അധ്യായങ്ങൾ പറയുന്നത് 2 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളാണ് 2ാമത്തെ ഈ സാധനാ ഭക്തിയിൽ വരുന്നത്. 2 മുതൽ 16 വരെയുള്ള അധ്യായങ്ങള്, 16 വരെ. അതില് നമ്മളിത് എന്തിനെ കുറിച്ചാ പറയണത്? എങ്ങനെയാണ് ഭക്തി പരിശീലിക്കേണ്ടതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുണ്ടാവുക. അതില് ആ ഭക്തി തന്നെ 2 തരത്തിൽ പറയുന്നുണ്ട് അവിടെ. ഭക്തി പരിശീലിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് 2 തരത്തിൽ പറയുന്നത്.
ഒന്ന് വൈദ്യ സാധനാ ഭക്തി, ഒന്ന് രാഗാനുഗ ഭക്തി. വൈദ്യ സാധനാ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ശാസ്ത്രവിധികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന ഭക്തിയാണ്. എന്ത് ശാസ്ത്രങ്ങളൊക്കെ പറയുന്നത് അനുസരിച്ച് നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് വൈദ്യ സാധനാ ഭക്തി. രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള ഭഗവാനോടുള്ള അനുരാഗത്തിൽ ചെയ്യുന്ന ഭക്തിയാണ്. എന്ത് രാഗാനുഗ ഭക്തി. സ്വാഭാവികമായിട്ടുള്ള അനുരാഗം കൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് വരുന്നതാണ്. നമ്മളല്ലാണ്ട് അത് ഉണ്ടാക്കിയെടുക്കുന്നതല്ല, അത് ഇൻബിൽറ്റ് ആണ്, നമ്മളിൽ ഉള്ളതാണത്. അതാണ് എന്ത് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അതാണ് രണ്ടാമത്തത് പറഞ്ഞത്. അപ്പൊ നമ്മൾ രണ്ട് കാര്യം പഠിച്ചു. ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നതില് അതിനെ 4 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ആ 4 ഭാഗങ്ങളാണ് നോർത്ത് ഈസ്റ്റ്, സൗത്ത്, വെസ്റ്റ്. അതിൽ നമ്മൾ പഠിക്കുന്ന പൂർവ്വഭാഗം മാത്രമാണ്. ആ പൂർവ്വഭാഗത്തില് 19 അധ്യായങ്ങളാണുള്ളത്. ഈ 19 അധ്യായത്തില് ആമുഖം 1-ാമത്തെ അധ്യായവും സാമാന്യ ഭക്തിയിലാണ് വരുന്നത്. ഈ സാമാന്യ ഭക്തി എന്ന് പറയുന്നതിൽ അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭക്തിയുടെ പൊതുവായ വിവരങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഭക്തി എന്നാൽ എന്താണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഭക്തിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടാമത്തതാണ് ഇത്. 2-ാമത്തെ അധ്യായം മുതല് 15-ാമത്തെ അധ്യായം വരെയാണ് സാധനാ ഭക്തി എന്നാണ് പറയുന്നത്. സാധനാ ഭക്തിയിൽ വരുന്നത് അവിടെ ഭക്തിയുടെ പ്രാക്ടീസ് ആണ് നടക്കുന്നത്. ഭക്തിയുടെ പ്രായോഗികമായ പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്, 2-ാമത്തിൽ നടക്കുന്നത്. അപ്പൊ അവിടെ എന്താ പറയുന്നത്, എങ്ങനെയാണ് ഭക്തി പരിശീലിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് നമുക്ക് എവിടെ പറയുന്നത്, ഈ സാധനാ ഭക്തിയുടെ ഭാഗത്തില് പറയുന്നത്. 2-ാമത്തെ തരംഗത്തില് സാധനാ ഭക്തിയില്. അപ്പൊ അവിടെ ആ 2 തരത്തിൽ നമുക്ക് പറയാം ഭക്തി പരിശീലിക്കുന്നത്. ഒന്ന് വൈദ്യ സാധനാ ഭക്തി, 2-ാമത്തത് രാഗാനുഗ സാധനാ ഭക്തി, രാഗാനുഗ ഭക്തി. വൈദ്യ സാധനാ ഭക്തി എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ശാസ്ത്രവിധികളൊക്കെ അനുസരിച്ചുകൊണ്ട് അടിസ്ഥാനമാക്കിയിട്ട് ചെയ്യുന്ന ഭക്തിയാണ് എന്ത് വൈദ്യ സാധനാ ഭക്തി. ഈ രാഗാനുഗ സാധനാ ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനോടുള്ള സ്വാഭാവികമായ അനുരാഗത്തിൽ ചെയ്യുന്ന ഭക്തിയാണ് എന്ത് രാഗാനുഗ ഭക്തി. ഇത്രയും മനസ്സിലായോ എല്ലാവർക്കും? ഇനി അടുത്തത് ഭാവഭക്തി, 3-ാമത്തതാണ് ഭാവഭക്തി. ഈ ഭാവഭക്തി എന്ന് പറഞ്ഞാല് 17-ഉം 18-ഉം അധ്യായമാണ് ഇതിൽ വരുന്നത്, ഭാവഭക്തിയിൽ വരുന്നത്. ഭാവഭക്തിയില് വരുന്നത് 17-ഉം 18-ഉം അധ്യായമാണ് ഭാവഭക്തിയിൽ വരുന്നത്. ആ ഭക്തിയിലെ ആനന്ദാവസ്ഥ, അതീന്ദ്രിയമായ ഒരു അവസ്ഥയാണ് എന്ത് ഭാവഭക്തി എന്ന് പറഞ്ഞത്. ഭക്തിയുടെ ഒരു ആനന്ദാവസ്ഥയെ നമുക്ക് എന്ത് പറയാം, ഭാവഭക്തി എന്ന് പറയാം. അപ്പൊ അവിടെ നമ്മൾ എന്താണ് സാധന ഭക്തിയിൽ നമ്മൾ പക്വത പ്രാപിക്കുമ്പോഴാണ് നമുക്ക് എവിടെ എത്തുന്നത്, ഈ ഭാവഭക്തിയിൽ എത്തുന്നത്. പ്രേമഭക്തിയിലേക്കുള്ള ചുവടുവെപ്പായിരിക്കും എന്തപ്പോ ഭാവഭക്തി എന്ന് പറയുന്നത്. നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും ഭാവഭക്തിയിൽ എത്തി കഴിഞ്ഞാല്, നമ്മൾ ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ നമ്മൾ കാണുന്നത്, നമ്മൾ ഭഗവാനോടുള്ള ഒരു വികാരം നമ്മുടെ ഏത് ഭാവത്തിലാണെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എവിടെ എത്തിക്കഴിഞ്ഞാല്, ഭാവഭക്തി സ്റ്റേജിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാല്. മനസ്സിലായോ? ഭാവഭക്തി 3-ാമത്തതാണ്, 3-ാമത്തെ തരംഗം ഭാവഭക്തി. 3-ാമത്തെ തരംഗം ഭാവഭക്തി. ഭാവഭക്തി എന്ന് പറയുമ്പോൾ അധ്യായം വരുന്നത് 17-ഉം 18-ഉം അധ്യായമാണ് വരുന്നത്. അപ്പൊ അത് എന്താണ് പറയുന്നത്, സാധനാ ഭക്തിയുടെ ഒരു പക്വത പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭാവമാണ് ഇത് ഭാവഭക്തിയെ കുറിച്ച് പറയുന്നത്, ഭാവഭക്തി. അപ്പൊ അത് പ്രേമഭക്തിക്ക് മുന്നുള്ള സ്റ്റെപ്പാണെന്ത്, സ്റ്റേജാണ് ഭാവഭക്തി. ആ ഭാവഭക്തിയിൽ എത്തുമ്പോ നമുക്ക് അറിയാൻ പറ്റും നമ്മളും ഭഗവാനോട് ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഏത് ഭാവത്തിലായിരുന്നു. നമ്മളിപ്പോ ഇവിടെ വരുന്നതിന് മുന്നേ ഒരു ഭാവത്തിലായിരുന്നല്ലോ ഭഗവാന്റെ അടുത്ത്. അത് ഏത് ഭാവത്തിലാണെന്നൊക്കെ നമുക്ക് എവിടെ അറിയാൻ പറ്റും, ഈ ഭാവ സ്റ്റേജിലാവുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അതാണ് ഭാവഭക്തി. 4-ാമത്തതാണ് പ്രേമഭക്തി, ഭഗവാനോടുള്ള ആ പരിശുദ്ധമായ പ്രേമം. അതാണ് അധ്യായം 19 പ്രേമഭക്തി. അതാണ് 19-ാമത്തെ അധ്യായത്തിൽ പറയുന്ന പ്രേമഭക്തി. അപ്പൊ ഭക്തിയുടെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് അവസ്ഥ, ഏറ്റവും ഉന്നതമായിട്ടുള്ള അവസ്ഥയാണ് ഇത് ഭാവഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ഒരു ആത്മബന്ധത്തിന്റെ പരിപൂർണതയിലെത്തുന്ന ഘട്ടമാണ് എന്ത് ഈ പറഞ്ഞ പ്രേമഭക്തി എന്ന് പറയുന്നത്. ഇതുവരെ ക്ലിയർ ആയി എല്ലാവർക്കും? അടുത്തേക്ക് പോട്ടെ.
ഇനി അടുത്തത് നമ്മൾ ഈ നെക്ടർ ഓഫ് ഡിവോഷൻ, ഈ ബുക്കിന് നമ്മൾ എന്താ പറയാ, ഭക്തി രസാമൃത സിന്ധു അല്ലെങ്കിൽ നെക്ടർ ഓഫ് ഡിവോഷൻ എന്നാണ് പറയാ. ഭക്തി രസാമൃത സിന്ധുവിന്റെ ഉദ്ദേശം, നമ്മൾ ഇത് പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഒരു ഗോസ്വാമിയാവാം, നമ്മളെ ഗോസ്വാമിയാക്കാന്നുള്ളതാണ് ഒന്നാമത്തെ ഉദ്ദേശം. നടക്കുവോ? ഒന്നാമത്തെ തന്നെ ഫെയിലർ ആണ് അല്ലെ. നമ്മള് ഒന്നാമത്തെ ഉദ്ദേശം എന്താണ്, നമ്മൾ ഓരോരുത്തരെ ഒരു ഗോസ്വാമിയാക്ക. ഗോസ്വാമി എന്ന് വെച്ചാൽ എന്താണ് നമുക്കറിയാം, നമ്മളെ ഇന്ദ്രിയങ്ങൾ മുഴുവനും നിയന്ത്രിക്കണം അല്ലെ നമ്മള്. അതാണ് ഒന്നാമത്തെ ഇതിന്റെ ഉദ്ദേശം, ഭക്തി രസാമൃത സിന്ധു. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ഈ ബുക്ക് നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് അല്ലെ. നമ്മളെ ഫസ്റ്റത്തെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെക്ടർ ഓഫ് ഡിവോഷൻ പഠിക്കുന്നതിന്റെ ഉദ്ദേശം ഗോസ്വാമിയാകാൻ എന്നുള്ളതാണ്. ഇപ്പൊ സാധാരണ നമ്മളെല്ലാവരും എന്താണ്, എന്ത് ഡിവോഷൻ എന്നാ പറഞ്ഞേ? നെക്ടർ ഓഫ് ഡിവോഷൻ, നെക്ടർ. അപ്പൊ നമ്മളെല്ലാവരും എങ്ങനെയാണ്, ഇന്ദ്രിയങ്ങൾക്ക് അടിമകളാണ് നമ്മളെല്ലാവരും അല്ലെ. നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത് ഇന്ദ്രിയ വിഷയങ്ങൾ അനുസരിച്ച്, നമ്മുടെ ഇന്ദ്രിയാസ്വാദനാണ് നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ ഇത്. ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തി, അത് നമുക്ക് എങ്ങനെയാ സാധിക്കുന്നത്, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരുന്നാലാണ് നമുക്ക് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക. അതിനു വേണ്ടി അങ്ങനെ നമുക്ക് ഗോസ്വാമിയായിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഫസ്റ്റത്തെ ഉദ്ദേശം, ഗോസ്വാമിയാവുക എന്നുള്ളതാണ്. അപ്പൊ നമ്മള് സേവനം ചെയ്യാനായിട്ട് നമ്മൾ തുടങ്ങും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും, ഇന്ദ്രിയ നിയന്ത്രണം നമുക്ക് സാധിക്കും. അതാണ് പറഞ്ഞത്, ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും ഗോസ്വാമിയാകാനും സാധിക്കും. അപ്പൊ ഒന്നാമത്തെ ഉദ്ദേശം നമ്മള് ഗോസ്വാമിയാക്കി മാറ്റാം. രണ്ടാമത്തത് നമ്മളെ ഉദ്ദേശം ഈ ഭക്തി രസവും മെറ്റീരിയൽ രസവും, അതായത് ഭൗതിക രസവും, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പഠിപ്പിച്ചു തരാം. നമ്മൾ ഈ ഭൗതികമായ രസത്തിൽ കൂടെ പോകുന്നവരാണ് അല്ലെ. നമ്മളൊക്കെ ഭൗതികമായ ആഗ്രഹങ്ങളും ഭൗതികമായ കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നവരാണ്. അപ്പൊ നമ്മൾ എന്തിനു പ്രാധാന്യം ഇല്ല, നമുക്ക് ഭക്തിക്ക് പ്രാധാന്യം ഇല്ല. അവിടെ നമ്മൾ പറയുന്നതാണ്, ഒരു ജോലി ഇല്ലാത്തവരാണ് എന്ത് ചെയ്യുന്നത്, ഭക്തി ചെയ്യുന്നതാണ് നമ്മളൊക്കെ പറയാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കി തരാം ഈ ഭക്തി രസവും ഭൗതിക രസവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് പഠിപ്പിച്ചു തരാം. അതായത് ഈ ഭക്തിരസം എന്ന് പറഞ്ഞത് അത് സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു സന്തോഷമാണത്, രസമാണത്. പക്ഷെ ഭൗതിക രസം എപ്പോഴും എങ്ങനെയാണ്, അത് താൽക്കാലികമായിട്ടുള്ളതാണ്. അത് എപ്പോഴും സ്ഥിരമായിട്ടുള്ളതാണോ ഭൗതിക രസം? അതെങ്ങനെയാണ്, താൽക്കാലികമായിട്ടുള്ളതാണത് അല്ലെ. അത് ഭൗതിക രസം എന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്ഥിരമായിട്ടുള്ളതെല്ലാം താൽക്കാലികമാണ്, നമുക്ക് ദുഃഖം നൽകുന്നതാണ് അത് എപ്പോഴും. പക്ഷെ ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധവും സന്തോഷം നൽകുന്നതാണ് എന്ത്, ഭക്തിരസം. ഇതിന്റെ രണ്ടും തമ്മിലുള്ള രസം നമ്മൾക്ക് പഠിപ്പിച്ചു തരാന്നുള്ളതാണ് രണ്ടാമത്തെ ഉദ്ദേശം, ഭക്തിരസാമൃത സിന്ധു പഠിക്കുന്നതിന്റെ രണ്ടാമത്തെ ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം മനസ്സിലായോ? പിന്നെ മൂന്നാമത്തത് ഭക്തിപരമായിട്ട് ഒന്നുകൂടെ പറഞ്ഞ ഭക്തിരസം ശാശ്വതം. ഭക്തിരസം ശാശ്വതമായിട്ടുള്ളത്, ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിലുള്ള സന്തോഷം ഉണ്ടാക്കി തരുന്നത്. മൂന്നാമത്തത് ഭക്തിപരമായ സേവനത്തിലൂടെ ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള പ്രായോഗികമായ സൂചനകൾ നമുക്ക് തരുന്നു. അതായത് ഭക്തിയിൽ ചെയ്യാൻ, ഭക്തി എന്ന് വെച്ചാൽ എന്താണ്, സേവന മനോഭാവം കൂടി ഉണ്ടാവുക. അപ്പൊ അതിലൂടെ നമ്മൾ ഈ ഭൗതിക ലോകത്തില് ജീവിക്കാനുള്ള പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്തല്ല, നമ്മൾ സന്യാസമല്ല എന്നുള്ളതാണ് ഫസ്റ്റ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഭക്തി ഇപ്പൊ നമ്മളെ ലക്ഷ്യം എന്താണ്, നമ്മൾ കുറച്ചു നേരം നാമം ജപിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് നിങ്ങൾ സന്യസിക്കാൻ പോവാണെന്ന് ചോദിക്കും അല്ലെ. പൊതുവെ കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞ ഒരിക്കലും എന്തല്ല, നമ്മൾ ഇതൊന്നും ഉപേക്ഷിച്ച് സന്യസിക്കാൻ പോവുക, കാട്ടിൽ പോണതല്ല ഭക്തി. നമുക്ക് എന്താണ്, നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മളെ ജോലിയിലും ഇരുന്നു കൊണ്ട് അതെങ്ങനെ നമ്മൾ പ്രവർത്തിക്കണം, ഭഗവാനുമായിട്ട് അത് എങ്ങനെ സമർപ്പിക്കണം എന്നുള്ളൊരു വിദ്യയാണ് നമുക്ക് എന്തിൽ നൽകുന്നത്, ഈ ഭക്തിയിൽ നൽകുന്നത്. അതാണ് നമുക്ക് എന്തിൽ പഠിപ്പിച്ചു തരുന്നത്, ഈ ഭക്തിരസാമൃത സിന്ധു പഠിപ്പിച്ചു തരുന്നത്. മനസ്സിലായോ? അത് നമ്മൾ എന്തുള്ളതല്ല, ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഉപേക്ഷിച്ച് കാട്ടി പോകുന്നതല്ല. നമ്മളെ കുടുംബ ജീവിതത്തിലും നമ്മളെ ജോലി ഇതൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഭഗവാനുമായിട്ട് എങ്ങനെ പ്രവർത്തിക്കണം, ഭഗവാൻ എങ്ങനെയെല്ലാം സമർപ്പിക്കണം എന്നുള്ളൊരു വിദ്യ, യുക്തവൈരാഗ്യം. അതായത് ഭൗതികമായ കാര്യങ്ങളില് നമ്മള്
എന്ത് ചെയ്യാ, സമനില എന്ന് പറയാൻ പറ്റില്ല. യുക്തവൈരാഗ്യം എന്ന് വെച്ചാല് ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി ഉണ്ടാവുക എന്ന് വെച്ചാൽ നമ്മളെല്ലാം ചെയ്യണം. എങ്ങനെ ചെയ്യാൻ പാടില്ല? മനസ്സുകൊണ്ട് ചെയ്യാതിരിക്കാന്ന് പറഞ്ഞില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം, പക്ഷെ അത് എന്നുള്ള രീതിയിൽ ഇരിക്കാതെ. അതാണ് എന്തിൽ പറയണത്, ഈ മൂന്നാമത്തെ പോയിന്റ് പറയുന്നത്. നാലാമത്തത് വ്യത്യസ്തമായ രസങ്ങളിലൂടെ യഥാർത്ഥ സ്നേഹത്തെ ഉത്തേജിപ്പിക്കുക. അതായത് നമുക്ക് പല ഭാവത്തില് നമ്മൾ പറഞ്ഞല്ലേ 3 രസങ്ങളുണ്ടല്ലോ, 5 രസങ്ങള്: ശാന്തം, ദാസ്യം, സാഖ്യം. ഒന്നുകിൽ ഭഗവാന്റെ ദാസനായിട്ട്, അല്ലെങ്കിൽ സുഹൃത്തായിട്ട്, അല്ലെങ്കിൽ മാതാപിതാക്കളായിട്ട്, അതല്ലെങ്കിൽ നമ്മള് എന്താണ് മാധുര്യ രസത്തില് കാമുകനായിട്ടോ ഭർത്താവായിട്ടോ, അങ്ങനെ ഏതെങ്കിലും ഒരു ഭാവത്തിലൂടെ ഭഗവാനോടുള്ള നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ സ്നേഹം ഉണ്ടല്ലോ, അത് ഉണർത്താം. അതാണ് നാലാമത്തെ ഉദ്ദേശം. നമ്മൾ എല്ലാവരിലും എന്തുണ്ട്, ഭഗവാനോടൊരു സ്ഥായി ആയിട്ടുള്ള ഒരു ഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നപ്പോ നമ്മൾ അതൊക്കെ മറന്നുപോയി. അതിനെ നമുക്ക് ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ് പിന്നെ ഇതിന്റെ ഉദ്ദേശം. ഭക്തി രസാമൃത സിന്ധുവിന്റെ നാലാമത്തെ ഉദ്ദേശം പറയുന്നത്. 4 ഉദ്ദേശങ്ങൾ പറഞ്ഞു നമ്മള്. 1, നമ്മളെ ഗോസ്വാമിയാക്ക. 2, ഭൗതിക രസവും ഭക്തി രസത്തെ കുറിച്ചുള്ള വ്യത്യാസം പഠിപ്പിച്ചു തരാം. പിന്നെ നമ്മള് ഭക്തിപരമായിട്ട് സേവനം ചെയ്തുകൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ പ്രായോഗികമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. പിന്നെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ യഥാർത്ഥ സ്നേഹത്തെ, ഭഗവാനോടുള്ള സ്നേഹത്തെ നമ്മള് ഉണർത്തിക്കൊണ്ടുവരാം. അതാണ് 4ാമത്തെ ലക്ഷ്യം. ഇനി 5ാമത്തെ ലക്ഷ്യം എല്ലാ ജീവികളെയും സ്നേഹിക്കുക. അതിനുള്ളൊരു ശാസ്ത്രം. അതാണ് എന്ത് ഈ പഠിപ്പിക്കുന്നത്. അതായത് എല്ലാ ജീവികളെയും നമുക്ക് സ്നേഹിക്കാനായിട്ട്. കാരണം നമ്മൾ ഭഗവാനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കാണ്? എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. നമ്മൾ എന്താണ്, നമ്മൾ ഭഗവാനെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് എന്തറിയാൻ സാധിക്കും? എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്നും നമുക്കറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തുണ്ടാവും? ആ വ്യക്തികളോട് അല്ലെങ്കിൽ ആ ജീവാത്മാവിനോട് നമുക്ക് എന്ത് വരും? ഒരു സ്നേഹം വരും, കാരുണ്യം വരും നമുക്ക്. അത് നമുക്ക് എന്താണ്, നമ്മള് ഇപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ആരോട് എന്തുണ്ടാവില്ല, പിന്നെ വിദ്വേഷങ്ങൾ ഉണ്ടാവില്ല, ശത്രുക്കൾ ഉണ്ടാവില്ല. എല്ലാവരോടും ഒരു കാരുണ്യ ഭാവം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതാണ് 5ാമത്തെ ഉദ്ദേശം. 5ാമത്തെ ഉദ്ദേശം. അപ്പൊ എല്ലാ ജീവാത്മാക്കളെയും സ്നേഹിക്കാനായിട്ട് ഉള്ളൊരു ശാസ്ത്രമായിട്ട് തികച്ചും നമുക്ക് സ്നേഹിക്കാൻ സാധിക്കും. പിന്നെ പരിശീലിക്കുന്ന ഭക്തരുടെ ഭക്തി ജീവിതം പരിപോഷിപ്പിക്കുക. 6ാമത്തെ ഉദ്ദേശം നമ്മൾ ഇത് ചെയ്യുന്ന ഭക്തന്മാരുടെ ഭക്തി ജീവിതം പരിപോഷിപ്പിക്കുക. അപ്പൊ ഭക്തിയുടെ നമുക്ക് പല തടസ്സങ്ങളും നമ്മളിൽ വരും. നമ്മൾ ഭക്തിയുടെ ആദ്യഘട്ടത്തില് നമുക്ക് പല തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാം, സംശയങ്ങൾ ഉണ്ടാകാം, ഒക്കെ ഉണ്ടാവും. ഈ ഒരു ഗ്രന്ഥം നമുക്ക് അതിന് വഴികാട്ടിയായിട്ട് പ്രവർത്തിക്കും. ഭക്തന്മാർക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ആവേശം ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഉന്നത തലങ്ങളിലേക്ക് ഉയരാനും ഉള്ള ഊർജം നമുക്ക് എന്തിലൂടെ കിട്ടും? ഈ ഭക്തി രസാമൃത സിന്ധുവിലൂടെ കിട്ടും. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് എന്ത് ഭക്തി രസാമൃത സിന്ധു എന്ന് പറയുന്നത്. മാതാജി 6ാമത്തെ ഒന്നുകൂടെ പറയൂ. 6ാമത്തെ പറയുന്നത് നമുക്ക് ഭക്തി പരിശീലിക്കുന്ന ഭക്തന്മാരുടെ ജീവിതം പരിപോഷിപ്പിക്കാൻ സാധിക്കുന്നു. ഭക്തി പരിശീലിക്കുന്ന ഭക്തന്മാരുടെ ജീവിതം പരിപോഷിപ്പിക്കുക. അതായത് നമ്മുടെ ഭക്തിയുടെ ആദ്യഘട്ടത്തിൽ നമുക്ക് പല സംശയങ്ങൾ ഉണ്ടാകാം, സംശയങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പൊ ഈ ഒരു ഗ്രന്ഥം നമുക്ക് അതിനുള്ള വഴികാട്ടിയായിട്ട് പ്രവർത്തിക്കും. നമ്മുടെ ഭക്തന്മാരുടെ ജീവിതത്തില് നമ്മളെ ഒരു ഭക്തിയിലേക്കുള്ള ഒരു ആവേശം നിലനിർത്താനും നമ്മൾ കൂടുതൽ ഉന്നതിയിലേക്ക് നമുക്ക് തലത്തിലേക്ക് വളരാനുള്ള ഒരു ഊർജ്ജം നമുക്ക് എന്തിലൂടെ കിട്ടും? ഈ ഒരു ഗ്രന്ഥത്തിലൂടെ നമുക്ക് കിട്ടും. 4ാമത്തെ ഭൗതികമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു മാതാജി. 4ാമത്തേതല്ലോ ഭൗതിക വ്യത്യാസം. ഭൗതിക വ്യത്യാസം 2ാമത്തല്ലേ? 3 ഇതുവരെ പറഞ്ഞത് ഭക്തി. 4ാമത്തെ പറഞ്ഞ വ്യത്യസ്ത രസങ്ങളിലല്ലേ? അതെ, അത് 2ാമത്തെ. അത് 4ാമത്തെയാ. വ്യത്യസ്തമായ രസത്തിലൂടെ ഭഗവാനോടുള്ള സ്നേഹം ഉണർത്തുക. അതിന്റെ ഭൗതിക വ്യത്യാസം എന്തോ പറഞ്ഞോന്ന് ചോദിക്കുമായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ലേ മാതാജി?
മാതാജി അതില് ഭൗതികമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, അതില് രസങ്ങളെ കുറിച്ചല്ലേ പറഞ്ഞത്. ശാന്തമായ രസത്തില് ഭഗവാനിൽ ഉറങ്ങിക്കിടക്കുന്ന ആ സ്നേഹം വളർത്തിയെടുക്കാൻ, ഉണർത്താനാ പറഞ്ഞത് അതില്. നാലാമത്തെ. അഞ്ചാമത്തെ എല്ലാ ജീവികളെയും ഒരേപോലെ സ്നേഹിക്കുക. ഭക്തന്മാരുടെ ഭക്തി പരിപോഷിപ്പിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങള് മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി. നോട്ട് എഴുതാത്തവര് ക്ലാസ് ഒന്നും കൂടി കേട്ടിട്ട് നോട്ട് എഴുതാം. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇല്ല. അപ്പൊ ഇതാണ് നമ്മളെ ഇൻട്രൊഡക്ഷൻ ആണെന്ന് ഇപ്പൊ പറഞ്ഞത് നമ്മള്. അപ്പൊ ഇതില് നമ്മൾ നോട്ട് ചെയ്ത് വയ്ക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നെക്ടർ ഓഫ് ഡിവോഷന്റെ, ഭക്തിരസാമൃതത്തിന്റെ ഉദ്ദേശങ്ങള്, ഗോസ്വാമി ആ ഉദ്ദേശങ്ങൾ നമ്മള് നോട്ട് ചെയ്യണം. ഒന്നാമത്തെ പോയിന്റ്. പിന്നെ പിന്നെ വേറെന്താ നമ്മളിന്ന് പറഞ്ഞത്? ഇതിന് 4 ഭാഗങ്ങളുണ്ട്. ആ 4 ഭാഗങ്ങളിൽ ഫസ്റ്റത്തെ ഭാഗം നമ്മൾ പഠിക്കുന്നത് പൂർവ്വഭാഗം മാത്രം. ആ പൂർവ്വഭാഗത്തിനെ 4 തരംഗങ്ങളാക്കിയിട്ടുണ്ട്. ആ 4 തരംഗങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു അല്ലേ? പിന്നെ അപ്പൊ അതില് ഇതിന്റെ ഉദ്ദേശം ഭക്തി എന്താണെന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമത്തെ തരംഗം ഏതൊക്കെയാണ്? സാമാന്യ ഭക്തി. സാമാന്യ ഭക്തി നമ്മളെ ആമുഖം, പിന്നെ ഏതാണ് ഒരെണ്ണം കൂടി വരുന്നുണ്ടല്ലോ, ഒന്നാമത്തെ അധ്യായം. ആമുഖം നമ്മുടെ ഈ മലയാളത്തിൽ കൊടുത്തിട്ടില്ല. അപ്പൊ നാളെ ആമുഖം നമുക്ക് വേറെ പറയേണ്ടി വരും. ആമുഖം നമ്മുടെ ഇതിൽ വന്നിട്ടില്ല, അവതാരികയിൽ വന്നിട്ടുള്ളതില്. അപ്പൊ ഇതില് നമ്മളിനി അവതാരികയിൽ ഇനി പിന്നെ എന്താ പറയാനുള്ളത് നോക്കട്ടെ. മത്സ്യത്തെ കുറിച്ചുണ്ട് അല്ലെ? അത് സ്ലൈഡിൽ വരുന്നുണ്ട്, അപ്പൊ അവിടെ പറയാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്തിൽ വന്നിരിക്കുന്നത്.